ഉന്നതൻ ശ്രീ യേശു മാത്രം എന്നും വന്നീതൻ സ്തുതിക്കു പാത്രം എണ്ണമറ്റ മനോഗോത്രം വിണ്ണിൽ ചേർന്നു പാടും സ്തോത്രം ഉന്നതൻ ശ്രീ യേശു മാത്രം എന്നും വന്നീതൻ സ്തുതിക്കു പാത്രം എണ്ണമറ്റ മനോഗോത്രം ആരാണ് യഹോവ, ആരാണ് കർത്താവ്, ആരാണ് എന്റെ രക്ഷകൻ? ഇന്നതിനെ കുറിച്ചുള്ള കൃത്യമായ ഒരു ടീച്ചിങ് ഉണ്ടാകും. എന്തുകൊണ്ടാണ് ഈ കൾട്ട് ഗ്രൂപ്പുകൾക്കൊക്കെ ഇത്രയും കയറി വരാൻ, നമ്മുടെ സമൂഹത്തിലേക്ക് കയറി വരാൻ കഴിയുന്നതിന്റെ കാരണം എന്താ? മറ്റൊന്നുമല്ല, നമ്മള് നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചില്ല, അത്രയേ ഉള്ളൂ. നമ്മൾ ശരിയായിട്ടുള്ള ഉപദേശം നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചിരുന്നെങ്കിൽ ഇതുപോലെയുള്ള കൾട്ട് ഗ്രൂപ്പുകൾക്ക് നമ്മുടെ ഇടയിലേക്ക് കയറാൻ കഴിയത്തില്ലായിരുന്നു. പുറത്തുള്ളവരകത്ത് വരണമെന്നുള്ളത് വലിയ അത്യാവശ്യമുള്ള കാര്യമാണ്. പുറത്തുള്ളവരകത്ത് വരണം, പക്ഷെ അതിനേക്കാൾ വലിയ കാര്യമാണ് അകത്ത് വന്നവനങ്ങ് മോളിൽ ചെല്ലണം. അപ്പോൾ ഇവിടെ ആ നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ജീവിതത്തിൽ ആ യഹോവയുടെ യുണീക്നെസ് വെളിപ്പെടണം. ദൈവം ഏകനാണെന്നുള്ളത് ഞാൻ അറിയണം. എന്റെ കുടുംബത്തിൽ എന്റെ കുഞ്ഞുങ്ങൾ അറിയണം. ഞാന് എപ്പോഴും പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് ആവർത്തനം. പക്ഷെ ഞാൻ ആഫ്രിക്കയിലാണെങ്കിലും ഈ ഞങ്ങൾക്ക് നല്ല ചിൽഡ്രൻ മിനിസ്ട്രി ചെയ്യുന്ന എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന മിഷണറീസ് ഉണ്ട്. ചിൽഡ്രൻ സ്റ്റുഡൻസിനിടയ്ക്കുള്ള നല്ല മിനിസ്ട്രി ഞങ്ങൾക്ക് അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ എല്ലാവരെയും ഉത്സാഹിപ്പിക്കുന്ന കാര്യമാണ്. വീടുകളിലാണെങ്കിലും ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ആവർത്തന പുസ്തകം 6-ാം അധ്യായത്തിൽ അവർ ചൊല്ലുന്ന ക്ഷേമ എന്ന് പറയുന്ന, അതായത് ഇസ്രായേലെ കേൾക്ക എന്ന 4-ാം വാക്യം മുതൽ, ഇസ്രായേലെ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. കേൾക്ക എന്ന് പറഞ്ഞ് പറയുന്ന ആ ഭാഗം എല്ലാ ദിവസവും എബ്രായ കുട്ടികൾ അവരുടെ വീട്ടിൽ പറഞ്ഞ് ചൊല്ലുന്ന പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ അവരുടെ വിശ്വാസ പ്രഖ്യാപനമാണ്. ക്ഷേമ എന്താണ്? ആദ്യം പറയുന്ന കാര്യം എന്നുള്ള, യഹോവ നമ്മുടെ ദൈവമാകുന്നു എന്ന് തന്നെയല്ല, അവൻ മാത്രം നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. അപ്പൊ ക്ഷേമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്കാണ് യഹോവ ദൈവമാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിനോട് ചേർന്ന് പറയുന്ന കാര്യമാണ് യഹോവ ഏകൻ തന്നെ. എന്താണ്? എന്റെ വീട്ടിൽ യഹോവയല്ലാതെ വേറെ ഒരു ദൈവം ഉണ്ടാവുകയില്ല. ഞാനിതിനെ കുറിച്ച് പ്രസംഗിച്ച് പലപ്പോഴും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, എന്റെ വീട്ടിൽ ഞാൻ പഠിപ്പിച്ചിട്ടുള്ള കാര്യമുണ്ട്. ഇവ യഹോവ ഏകൻ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ പറയും, യേശ് ഞങ്ങളുടെ വീട്ടിലല്ല യഹോവയെ ഉള്ളത്, വേറെ ആരുമില്ല എന്ന് പറയുമായിരിക്കും. പക്ഷേ യഹോവ ഏകൻ തന്നെ എന്ന് പറയുമ്പോൾ വേറെ ഒരു ദൈവമില്ല എന്ന് പറയുമ്പോൾ എന്താണ് ദൈവം? അല്ലെങ്കിൽ ഒരാളുടെ ദൈവം ആരാണ്? ദൈവം എന്ന് പറയുമ്പോൾ ഇപ്പം കർത്താവ് തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സേവിപ്പാൻ കഴിയുകയില്ല. സേവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യു കനോട്ട് കൺസിഡർ ഗാഡ് ആൻഡ് മാമോൻ ഓർ മണി ടുഗദർ. യു കനോട്ട് സെർവ് ചെയ്യാനായിട്ട് കഴിയില്ല എന്ന് പറയുമ്പോൾ ദൈവമാക്കാൻ കഴിയില്ല എന്നാണ്. രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയുകയില്ല, രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ. അപ്പോൾ ദൈവം യജമാനനാണ്, അതിന്റെ കൂട്ടത്തിൽ പണത്തെ കൂടെ യജമാനനാക്കാൻ കഴിയില്ല. മിക്ക വീട്ടിലും പണമാണ് യജമാനൻ. കാര്യം നമ്മളെ വീട്ടിൽ പലപ്പോഴും കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പണമാണ്. അപ്പൊ അത് ആരാണ്? മാമോൻ എന്ന് പറയുന്നത് പേഴ്സണിഫൈ ചെയ്തിരിക്കുന്ന പണത്തിന്റെ ദൈവമാണ്. നമുക്കിവിടെ ലക്ഷ്മി എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ പണത്തിന്റെ ദൈവമാണ്. ഗ്രീക്ക് പുരാണങ്ങളിലെല്ലാം ഓരോന്നിനും ഓരോ ദൈവമുണ്ട്. ശക്തിയുടെ ദൈവമാണ് അപ്പോളോ, സൗന്ദര്യത്തിന്റെ ദൈവമാണ് വീനസ്, പഠിത്തത്തിന്റെ ദൈവമുണ്ട്, നമുക്ക് ഇന്ത്യയിലുമുണ്ട് സരസ്വതി, ഇല്ലേ? ഓരോന്നിനും ഓരോ ദൈവമുണ്ട്. അപ്പൊ പഠിത്തമാണ് ഏറ്റവും വലുതെന്ന് എന്റെ പിള്ളേരെ ഞാൻ പഠിപ്പിച്ചാൽ ഞാൻ പറയുന്നത് സരസ്വതി ദൈവമാണെന്നാണ്. പണമാണ് ഏറ്റവും വലുതെന്ന് ഞാൻ എന്റെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചാൽ ഞാൻ പറയുന്നത് മാമോൻ ദൈവമാണെന്നാണ്. നമ്മളൊക്കെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, പിള്ളേരെ എടാ കാശില്ലാത്തതിന് ഇന്ന് ആർക്ക് വേണം, അതുകൊണ്ട് മനുഷ്യനായി കഴിഞ്ഞാൽ നീ ചില പറയുമല്ലോ, നീ എങ്ങനെങ്കിലും എന്ത് ചെയ്യണം, കാശുണ്ടാക്കാൻ നോക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിലെ ദൈവം യഹോവയല്ല, യേശുവല്ല, ആ വീട്ടിലെ ദൈവം പണമാണ്, മാമോനാ. പോയിരുന്ന് പഠിക്കടാ, കാലത്ത് പഠിക്കാത്തവനെ ആർക്ക് വേണം, പഠിത്തമില്ലെങ്കിൽ എന്തോടാ ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിലെ ദൈവം സരസ്വതിയാ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ നിന്ന് പല ദേവന്മാരാ സഭകളിലും. കാര്യം പണമാണല്ലോ സഭകളിലെയും പ്രധാനപ്പെട്ട വിഷയം. ക്രൂസ് നടത്തിയാലും എന്തോ നടത്തിയാലും ഏറ്റവും കൂടുതൽ എന്താണ്? പണപ്പിരിവാ.
ആഫ്രിക്കയിലെ ഒരു കള്ളപ്രവാചകനുണ്ട്, ടി പി ജോഷു എന്ന് പറഞ്ഞു. ഇപ്പോഴേ നിങ്ങളുടെ ചിലരുടെ മുഖം ചുളിഞ്ഞു കാണും. അയാൾ വെള്ളം വിറ്റാൻ കാശുണ്ടാക്കുന്നു, ഹോളി വാട്ടർ. ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ആരോഗ്യം ഉണ്ടാകും എന്നൊക്കെ പറയുന്നു. എന്നിട്ട് വെള്ളത്തിന്റെ വിൽപ്പന കൂട്ടാൻ അയാൾ വേറൊരു മാർഗം കണ്ടുപിടിച്ചു. അത് രാവിലെ കുടിക്കേണ്ട വെള്ളം മോർണിംഗ് വാട്ടർ, ഈവനിങ് വാട്ടർ എന്ന് പറഞ്ഞാൽ രണ്ടായിട്ട് അപ്പം കൊടുക്കുന്നത്. കാര്യം വിൽപ്പന ഇരട്ടിയായി. ഞാൻ ജോക്ക് പറയുന്നതല്ല. അങ്ങനെയുള്ള ദൈവങ്ങളുടെ അനുയായികൾ നമ്മുടെ നാട്ടിലും ഒത്തിരിയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇതൊക്കെ അന്ത്യകാലത്തിന്റെ അന്ത്യത്തിന്റെ ലക്ഷണമാണെന്നേ പറയാൻ പറ്റുള്ളൂ. സി, നമ്മൾ മനസ്സിലാക്കേണ്ട വലിയ യാഥാർത്ഥ്യങ്ങളാണ് ഇതെല്ലാം. അതുകൊണ്ടാണ് ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണ്? നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ എന്ന് വെച്ച് കഴിഞ്ഞാൽ, കർത്താവേ, എന്റെ ജീവിതത്തിൽ നിന്റെ നാമം ഒഴികെ വേറെ ഒന്നും ഉണ്ടാകുവാൻ ഇടയാകരുതെന്നാ. നീ അല്ലാതെ വേറെ ആരും എനിക്കില്ല, എനിക്ക് വേണ്ട. ഞാൻ ഒരു ദൈവത്തിന്റെ പിന്നാലെ പോകില്ല, ഞാൻ പണത്തിന്റെ പിന്നാലെ പോകില്ല. പണമല്ല എന്റെ ദൈവം, വിദ്യാഭ്യാസമല്ല എന്റെ ദൈവം, പദവികളല്ല എന്റെ ദൈവം, കസേരയല്ല എന്റെ ദൈവം. എന്റെ ദൈവം യേശുവാ. എനിക്ക് യേശു മാത്രമേ ഉള്ളൂ, എനിക്ക് യേശു മാത്രം മതി. യേശു മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ, ഒരു അമ്മച്ചി ഇങ്ങനെ സാക്ഷി പറഞ്ഞപ്പോൾ പറഞ്ഞെന്ന് പറഞ്ഞ, ദൈവമക്കളെ എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാം ചുറ്റും ശത്രുക്കളാണ്, അവർക്ക് പോലീസുണ്ട്, അവർക്ക് കാശുണ്ട്, അവർക്ക് പദവികളുണ്ട്, അവർക്ക് ഇൻഫ്ലുവൻസ് ഉണ്ട്, എനിക്കാണ് എൻ്റെ പാവം കർത്താവ് മാത്രമേ ഉള്ളെന്ന്. ഹല്ലേലൂയ. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ പോലും പലരുടെയും ചിന്ത അതാ, ഈ കർത്താവിനെ കൊണ്ട് എന്തോ ചെയ്യാൻ പറ്റും, അവർക്ക് പോലീസുണ്ട്, അവർക്ക് ഇൻഫ്ലുവൻസ് ഉണ്ട്, അവർക്ക് പൈസ ഉണ്ട്, എനിക്കെന്തോ ഉള്ളത്. വേദവസത്തിൽ ഒരു വാക്യം ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, സ്വർഗത്തിൽ എനിക്ക് ആരുള്ളൂ. എല്ലാവരും പറയും സ്വർഗത്തിൽ കർത്താവേ ഉള്ളൂ. പക്ഷെ അടുത്ത വാക്യം പറയാനാ പ്രയാസം. ഭൂമിയിലും നിന്നെയല്ലാതെ മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോഴാണ് അവന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടുന്നത്, അപ്പോഴാണ് അവന്റെ നാമം യുണീക്കാകുന്നത്. പ്രിയമുള്ളവരെ, എന്റെ ജീവിതത്തിൽ യേശുവിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണം. എന്റെ ഭവനത്തിൽ യേശുവിന്റെ നാമം യുണീക്കായിരിക്കണം. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ യേശുവിൻ്റെ കാര്യമല്ലാതെ മറ്റൊന്നും പറഞ്ഞു പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് വേണ്ട. എൻ്റെ കുഞ്ഞുങ്ങൾ യേശുവിനെ അനുസരിച്ച് നടന്നാൽ മതി. അവർ ധനികരാകണമെന്ന് എനിക്ക് ഒരു നിർബന്ധവുമില്ല. അവർ പഠിച്ച് വലിയ ആൾക്കാരാകണമെന്ന് എനിക്കൊരു നിർബന്ധവുമില്ല. പഠിക്കുന്നേ പഠിച്ചോട്ടെ, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണം. എൻ്റെ ഭവനത്തിൽ ഞാനിതൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെ പറയുന്നത്, എൻ്റെ ഭവനത്തിൽ ഞാൻ എൻ്റെ മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, മൂന്ന് കുഞ്ഞുങ്ങളെ പോയിരുന്ന് പഠിയിരുന്നു പറഞ്ഞ് പഠിപ്പിച്ചിട്ടൊന്നുമില്ല. എന്ന് വെച്ചുകൊണ്ട് അവരാരും പഠിക്കാതിരുന്നിട്ടുമില്ല. അവരൊക്കെ നന്നായിട്ട് പഠിച്ചു, അതൊക്കെ അവരുടെ കാര്യം, അത് ഒരു വലിയ വിഷയമൊന്നുമല്ല. ഞാൻ പിള്ളേരുടെ ചെറുപ്പത്തിൽ പറഞ്ഞിട്ടുണ്ട്, പരീക്ഷയെ തോറ്റാൽ ഒരു പ്രശ്നമില്ല, പക്ഷെ ജീവിതത്തിൽ തോക്കരുത്. പരീക്ഷ തോറ്റാൽ എന്നാ പറ്റാനാ, ഒന്നും പറ്റാനില്ല, പക്ഷെ ജീവിതത്തിൽ തോക്കരുത്. കാരണം എൻ്റെ വീട്ടിൽ ഒരു ദൈവമേ ഉള്ളൂ, അത് യേശുവാ. അതായിരിക്കണം നമ്മൾ പഠിക്കേണ്ട കാര്യം. ഇതൊക്കെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ ചുമ്മാ പ്രാർത്ഥിച്ചു പോകാൻ എളുപ്പമാണ്. പക്ഷേ നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? എന്റെ വീട്ടിൽ വേറെ ഒന്നിനെ ഞാൻ കയറ്റത്തില്ലെന്നാ. എന്റെ വീട്ടിൽ പണത്തെ ഞാൻ കയറ്റത്തില്ല, എന്റെ വീട്ടിൽ കസേര ഞാൻ കയറ്റത്തില്ല, എന്റെ വീട്ടിൽ ലോകത്തിന്റെ ഇഷ്ടങ്ങൾ ഞാൻ കയറ്റത്തില്ല, എനിക്ക് വേറെ ദൈവമില്ല. അവന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണം എന്റെ ജീവിതത്തിൽ, എന്റെ ഭവനത്തിൽ, എന്റെ സഭയിൽ. സഭയുടെ കാര്യം വലിയൊരു വിഷയമാണ്, അത് പിന്നെ ഞാൻ അവരോടൊക്കെ പറയാം. അത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് പലപ്പോഴും സഭകളിൽ പല ദൈവങ്ങളാണ്, കസേരയാണ് പലയിടത്തും ദൈവം, പദവികളാണ് ദൈവം. മൂന്ന് വർഷം കഴിഞ്ഞുള്ള ഇലക്ഷന് വേണ്ടി ഇപ്പോഴേ വലിയ പ്രിപ്പറേഷനാണ്. പ്രസിഡന്റാകാനും സെക്രട്ടറി ആകാനും ഒക്കെ ഭയങ്കര പ്രിപ്പറേഷനാണ്. എന്തുകൊണ്ടാണ്? അവരുടെ ദൈവം യേശുവല്ല, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ദൈവം യേശുവാണെങ്കിൽ കസേരയുടെ പുറകെ പോകത്തില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല, പക്ഷെ ദാറ്റ് ഇസ് എ ഫാക്ട്. ഹു ഈസ് യുവർ ഗാഡ്? ആരാണ് നിങ്ങളുടെ ദൈവം? നിങ്ങളുടെ ദൈവം വിശുദ്ധിയ അവനെ, അവന്റെ നാമം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സഭയിൽ വിശുദ്ധീകരിക്കപ്പെടണം. മാത്രമല്ല, എന്റെ രാജ്യത്ത് വിശുദ്ധീകരിക്കപ്പെടണം. കാര്യം യേശുവിന്റെ യുണീക്നെസ് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സമൂഹമല്ല നമ്മളെ ചുറ്റുമുള്ളത്. അപ്പോഴാണ് നമ്മൾ പറയുന്നത്, കർത്താവേ, നിന്റെ നാമത്തെ തുച്ഛീകരിക്കുന്നതായ, മറ്റുള്ളതിന്റെ കൂട്ടത്തിൽ വെക്കുന്ന ഞങ്ങളുടെ രാജ്യത്ത് നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണം. അപ്പോഴാണ് അതൊരു മിഷനറി പ്ലെയർ ആകുന്നത്. ഓക്കെ, അടുത്തത്, നിന്റെ രാജ്യം വരണമേ. യഹോവ ഏകൻ എന്ന ഡിക്ലറേഷൻ പോരാ, രാജ്യം, അവൻ മാത്രമേ ദൈവം ഉള്ളൂ എന്നുള്ള ഡിക്ലറേഷൻ ആദ്യത്തെ സ്റ്റെപ്പാണ്. പക്ഷെ അടുത്ത സ്റ്റെപ്പ് എന്നറിയാമോ? ഐ ആം കൺഫസിംഗ് ദാറ്റ് ഗാഡ് ഈസ് മൈ കിങ്.
അവൻ രാജാവാണെന്ന് ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ് എൻ്റെ പ്രാർത്ഥനയിലൂടെ. നിന്റെ രാജ്യം വരണമേ. അപ്പൊ ആദ്യം നമ്മൾ പറഞ്ഞു അവൻ പിതാവാണ്, പക്ഷെ ഇപ്പൊ പറയാണ് അവൻ പിതാവ് മാത്രമല്ല അവൻ രാജാവും കൂടെയാണ്. പിതാവ് എന്നെ സ്നേഹിക്കുന്നു, പക്ഷെ രാജാവ് എന്നെ ഭരിക്കുന്നു. ഏദൻ തോട്ടത്തിൽ ആദാമിന്റെ പിതാവായിരുന്നു ദൈവം, പക്ഷേ അവിടുത്തെ രാജാവുമായിരുന്നു ദൈവം. ആദാം ഒരു പ്രിൻസ് മാത്രമായിരുന്നു, അവൻ രാജകുമാരൻ. മൈൽസ് മൺറോ എന്ന് പറയുന്ന ഒരു മഹാൻ മരിച്ചുപോയി. അതാണെങ്കിലും അയാൾ പഠിപ്പിച്ചത് കിങ്ഡം ആണ്, കിങ്ഡം. അയാൾ പറഞ്ഞാലെന്നറിയാമോ, അയാളൊക്കെ വിളിച്ച് പ്രസംഗിപ്പിക്കുന്ന ഒത്തിരി ബന്ധുക്കോസുകാർ വരെ ഉണ്ടായിരുന്നു, അവൻ മരിച്ചുപോയി. അയാൾ പറയുന്നത് Jesus is not the gospel. The gospel is the kingdom of God. Even Jesus preached the kingdom of God, then who gave you the authority to preach? Jesus. Yesu alla suvishesham, suvishesham devarajyam aanu. Yesu devarajyam prasangichu pinne ninnol ara paranjathu Yesuvine prasangikkan. Ivare okke vilichu prasangippikkan namukku oru madivilla karyam. Idine idinagathe kutta idinagathe thettu nammal manasilakkunnilla. And he said you are kings. അവൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര മോട്ടിവേഷണൽ സ്പീക്കറാണ്, കഴിവുള്ളവരാണ്. ഈ കൾട്ട് മിക്ക ഒത്തിരി കൾട്ട് ഗ്രൂപ്പുകളിലെ ആളുകളൊക്കെ ഭയങ്കര കഴിവുള്ളവരാണ്. അതുകൊണ്ട് അങ്ങ് മനുഷ്യനെ അങ്ങ് ഇടിച്ചു കുത്തി ഇത് പഠിപ്പിച്ചു കളയും. അയാൾ പറയുന്നത് ഇപ്പോൾ നമ്മളാണ് വി ആർ റെയ്നിങ്, അതാണല്ലോ ഇപ്പോഴത്തെ ഒരു പുതിയത്, വി ആർ റെയ്നിങ്. സോ ഗാഡ് ഈസ് നോട്ട് ഇൻവോൾവ് വിത്ത് യുവർ വേൾഡ്. ആൻഡ് വാട്ട് ഈസ് പ്രയർ? മൈൽസ് മൺറോ പറഞ്ഞതാണ്, by praying you are allowing God to intervene in your life. പ്രാർത്ഥിക്കുന്നതിലൂടെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇടപെടുവാൻ ദൈവത്തെ അനുവദിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തിന് കയറാൻ പറ്റത്തില്ല. ഞാൻ ചിലരുടെ പേരൊക്കെ എടുത്ത് പറയുന്നതിന്റെ കാര്യം ഇവിടെ ഉണ്ട്. ഈ മൈൽസ് മൺറോയുടെ ഉപദേശങ്ങൾ പഠിപ്പിക്കുന്ന പല ആളുകൾ, അവരുടെ അനുയായികൾ. അതുകൊണ്ടാണ് ഞാൻ ഈ വ്യക്തികളുടെ ജീവിതത്തെ കുറിച്ചൊന്നും ഞാൻ അങ്ങനെ വലിയ കാര്യമായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ചൊന്നുമല്ല, ഞാൻ ആരെയും വിധിക്കുന്നതൊന്നുമല്ല, വിധിക്കുന്നതിന് തെറ്റുള്ളില്ല എന്നുള്ളതൊന്നും അല്ല എൻ്റെ വിഷയം. പക്ഷെ ഉപദേശത്തിന്റെ കാര്യം പറയുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റത്തില്ല. ദൈവവചനത്തിന് വിരുദ്ധമായിട്ടൊരാൾ പ്രസംഗിക്കുമ്പോൾ പേരെടുത്ത് ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കും. ചിലപ്പോൾ ആളുകൾ ചോദിക്കും എന്തിനാ പേര് പറയുന്നതെന്ന്. ഓരോരുത്തരുടെയും പ്രൈവറ്റ് ലൈഫ് വെച്ച് അകഞ്ഞ വഴി നടക്കുമൊന്നുമല്ല ഞാൻ. അതവർ ചിലപ്പോൾ പ്രാർത്ഥിച്ച് ദൈവമായിട്ട് നിലപ്പ് പ്രാപിച്ചാൽ എനിക്കറിയില്ല അതിനെക്കുറിച്ചൊക്കെ. പക്ഷേ ഉപദേശം പഠിപ്പിക്കുമ്പോൾ എനിക്ക് പറഞ്ഞാലേ പറ്റുള്ളൂ. എന്തുകൊണ്ടാ? കാര്യം അത് അനേകരെ വഞ്ചിക്കുന്നതാണ്. ആ ഉപദേശത്തിന് വേണ്ടി നമ്മൾ നിവിടെ നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ സഭകൾ അതിനുവേണ്ടി നിലനിൽക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ അടുത്ത തലമുറ നശിച്ചു പോകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. സി, ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. രാജ്യത്തെക്കാൾ വലുതാണ് രാജാവ്. രാജാവില്ലെങ്കിൽ രാജ്യമില്ല. അതുകൊണ്ട് യേശുവിനെ അല്ല പ്രസംഗിക്കേണ്ടത്, യേശു പ്രസംഗിച്ച ദൈവരാജ്യമാണെന്ന് പറയുന്നത് എന്ത് വിട്ടിതാണ് എന്നാലോചിച്ച് നോക്കിയേ. യേശുവില്ലെങ്കിൽ എന്തോന്ന് രാജ്യം? അവനാണ് രാജാവ്. ദൈവം രാജാവാണ്, അവന്റെ ഭരണം എനിക്ക് നടക്കണം. പിതാവ് സ്നേഹിക്കുന്ന പിതാവാണ്, പക്ഷേ ആ പിതാവ് രാജാവുമാണ്. അവൻ രാജാവായതുകൊണ്ട് അവന്റെ ഭരണം എന്റെ ജീവിതത്തിൽ നടക്കണം. പുതിയ നിയമത്തിന്റെ കാതലായ തത്വം എന്ന് പറയുന്നത് യേശു നമ്മളെ വീണ്ടെടുത്തു. അത് യേശുവിന്റെ ഭാഗത്ത് നിന്ന് യേശു ചെയ്ത രക്ഷണീയ പ്രവൃത്തി. അവൻ കാൽവറി ക്രൂശിൽ മരിച്ചു, എന്നെ അവൻ വീണ്ടെടുത്തു. രക്ഷണീയ പ്രവൃത്തി അത് ചെയ്തത് യേശുവാണ്, ദൈവമാണ്, യേശുവാണ്. അത് ഇനീഷ്യേറ്റ് ചെയ്തത് യേശുവാണ്. ദ സേവിംഗ് ആക്ട് ഇസ് ഇനീഷ്യേറ്റഡ് ബൈ ദ സേവിയർ, നോട്ട് ബൈ ദ പേഴ്സൺ ഹൂ ഈസ് സേവ്ഡ്. ഞാനൊരു കുഴഞ്ഞ ചേറ്റി കിടക്കുകയാണെങ്കിൽ ആ കുഴഞ്ഞ ചേറ്റിൽ കിടന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്റെ രക്ഷകൻ വന്ന് എന്നെ പൊക്കിയെടുത്താലേ പറ്റൂ. അതിന് ഇനീഷ്യേറ്റ് ചെയ്യുന്നത് ആരല്ല, ഈ താഴെ കിടക്കുന്ന ആളല്ല. അത് ഇനീഷ്യേറ്റ് ചെയ്തിരിക്കുന്നത് ആര് തന്നെയാണ്? രക്ഷകനാണ്. അതുപോലെ യേശു കർത്താവ് ഞാൻ നരകത്തിലേക്ക് പോകുന്നത് കണ്ടിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു, കാൽവറി ക്രൂശിൽ മരിച്ച് എന്റെ വീണ്ടെടുപ്പ് സാധ്യമാക്കി. പക്ഷെ സാധ്യമാക്കി എന്ന് പറയുമ്പോഴും ഒരു യൂണിവേഴ്സൽ സാൽവേഷൻ ഇന്നത്തെ ഒരു പ്രശ്നമാണ്. ഇതെല്ലാം പുതിയ പുതിയ ഉപദേശങ്ങൾ വരികയാണ്. യൂണിവേഴ്സൽ സാൽവേഷൻ എന്നു ചോദിച്ചു കഴിഞ്ഞാൽ 2000 വർഷം മുമ്പ് യേശു കർത്താവ് മരിച്ചപ്പോൾ ലോകത്തുള്ള എല്ലാവരും രക്ഷിക്കപ്പെട്ടു കഴിഞ്ഞു. ഇതൊക്കെ പുതിയ ഉപദേശമാണ് നിങ്ങൾ ഇതൊക്കെ കേൾക്കുന്നതുകൊണ്ടായി പറയുന്നത്.
പക്ഷെ ഇത് സ്വായത്തമാക്കണമെങ്കിൽ അതിന് ഒരു പ്രോസസ്സുണ്ട്. എന്താണ് പ്രോസസ്? യേശു കാൽവറി ക്രൂശിൽ മരിച്ച അന്നുകൊണ്ട് ലോകത്തിലുള്ള എല്ലാവരുടെയും രക്ഷ സാധ്യമായി തീർന്നു എന്നുള്ളതാണ് സത്യം. അല്ലാതെ രക്ഷ നടന്നു കഴിഞ്ഞു എന്നല്ല, രക്ഷ സാധ്യമായി തീർന്നു. ഞാൻ മൊസാംബിക്കിൽ ആദ്യം ചെല്ലുമ്പോൾ, മൊസാംബിക്കില് മപ്പുട്ടോയിൽ ചെന്ന് കഴിഞ്ഞാൽ ഫ്ലൈ ചെയ്ത് എനിക്ക് കിളിമാനി എന്ന് പറയുന്ന സ്ഥലത്ത് സെംബസിയായ ഞാൻ താമസിച്ചുകൊണ്ടിരുന്നു. സെംബസിയ പ്രോവിൻസിൽ ചെല്ല, ഇപ്പോഴവിടെയല്ല ഞാൻ, ടാൻസാനിയല. അപ്പോൾ സെംബസിയ പ്രോവിൻസിന്റെ ഒരു പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബൈ റോഡ് ഇതിനെ ലിങ്ക് ചെയ്തിട്ടില്ല. ഞാൻ ചെല്ലുന്ന സമയത്ത് ലിങ്ക് ചെയ്തിട്ടില്ല. ഒരു വലിയ റിവർ അതിനിടയ്ക്കുണ്ട്. അതുകൊണ്ട് എല്ലാ ഫ്രൂട്ട്സ് ഉൾപ്പെടെയുള്ള സാധനം വരണമെങ്കിൽ ഒന്നീ കപ്പലേ വരണം, അല്ലെങ്കിൽ ഈ ഫ്ലൈറ്റിന് വരണം. അതുകൊണ്ട് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. പക്ഷെ ഞാനിവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഭയങ്കര ഒരു പാലം പണിതു. സംബസിയ റിവറിന്റെ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡ് വരെ വലിയൊരു പാലം പണിതു. പക്ഷെ മൊസാംബിക്കിലെ ഈ സംബസിയ പ്രോവിൻസിലുള്ളവരെല്ലാം പാവങ്ങളാണ്. അവിടെ പത്രവും ടിവിയും ന്യൂസും ഒന്നും ഇല്ലാത്ത സ്ഥലങ്ങളാണ്. ഈ പാലം പണിത് കഴിഞ്ഞിട്ട്, അപ്പൊ ഞാൻ പറയുന്നത് ഈ പാലം പണിതത് മുതൽ സംബസിയായിലുള്ള ആർക്ക് വേണമെങ്കിലും ഈ പാലത്തെ കൂടി ഇവിടെ പോകാൻ പറ്റും. മപ്പുട്ടോയ്ക്ക് പോകാം. പക്ഷേ പാലം പണിതത് കൊണ്ട് ഇപ്പുറത്തുള്ളവരെല്ലാം അക്കരെ ചെന്നോ? ഇല്ല. അക്കരെ ചെല്ലണമെങ്കിൽ ഓരോരുത്തരും ഈ പാലത്തെ കൂടെ കയറി അക്കരെ ചെല്ലണം. യേശു കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ചതും ആ ദിവസം തന്നെ മനുഷ്യന് ദൈവത്തോട് ആക്സസ് ഉണ്ടായി. പക്ഷെ അത് പാലം പണിതതുപോലെ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പുറത്തുള്ളവരെല്ലാം അപ്പുറത്തായില്ല. ഇപ്പുറത്തുള്ള ഓരോരുത്തരും ഈ പാലത്തിൽ വിശ്വസിച്ച് അത് പ്രായോഗികമായിട്ട് ഈ പാലത്തെ കൂടെ കയറി അക്കരെ ചെന്നാലേ മപ്പുട്ടോയ്ക്ക് പോകാൻ പറ്റുള്ളൂ. 2000 വർഷം മുമ്പ് യേശു കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ചപ്പോൾ മനുഷ്യവർഗത്തിന്റെ രക്ഷ സാധ്യമായി തീർന്നു. എന്നാൽ ആ രക്ഷ പ്രായോഗികമാകണമെങ്കിൽ ഓരോരുത്തരും ഈ പാലത്തെ കൂടെ കയറണം. ഉന്നതൻ ശ്രീ യേശു മാത്രം എന്നും വന്നീതൻ സ്തുതിക്കു പാത്രം എണ്ണമറ്റ മനോഗോത്രം പിന്നിൽ ചേർന്നു പാടും സ്തോത്രം. ഉന്നതൻ ശ്രീ യേശു മാത്രം എന്നും വന്നീതൻ സ്തുതിക്കു പാത്രം എണ്ണമറ്റ മനോഗോത്രം പിന്നിൽ ചേർന്നു പാടും സ്തോത്രം. ഓ രക്ഷിതരം ദൈവജനനേ, നമ്മൾ രക്ഷയുടെ പാത്രമെടുത്തു. ദിവ്യ രക്ഷകനേശുവിനെ രക്ഷണവും പാടി സ്തുതിക്കാം. ഓ രക്ഷിതരം ദൈവജനനേ, നമ്മൾ രക്ഷയുടെ പാത്രമെടുത്തു. രക്ഷകനേശുവിനെ രക്ഷണവും പാടി സ്തുതിക്കാം. സ്നേഹിതനായി സർവശ്രേഷ്ഠനാം പുരോഹിതനായി ജീവനായകൻ നമുക്കായി ജീവിക്കുന്ന അത്യുന്നതനായി ജീവൻ തന്ന സ്നേഹിതനായി സർവശ്രേഷ്ഠനാം പുരോഹിതനായി ജീവനായകൻ ജീവിക്കുന്നത്യുന്നതനായി. ഓ രക്ഷിതരം ദൈവജനനേ, നമ്മൾ രക്ഷയുടെ പാത്രമെടുത്തു. ദിവ്യ രക്ഷകനേശുവിനെ രക്ഷണവും പാടി സ്തുതിക്കാം. ഓ രക്ഷിതരം ദൈവജനനേ, നമ്മൾ രക്ഷയുടെ പാത്രമെടുത്തു. രക്ഷകനേശുവിനെ രക്ഷണവും പാടി സ്തുതിക്കാം.
നിത്യജീവജലപാനം യേശു ക്രിസ്തുനാഥൻ തന്നദാനം ദിവ്യനാമസ്തുതിഗാനം നമ്മൾ നാവിൽ നിറയേണം നിത്യജീവജലപാനം യേശു ക്രിസ്തുനാഥൻ തന്നദാനം ദിവ്യനാമസ്തുതിഗാനം നമ്മൾ നാവിൽ നിറയേണം ഓ രക്ഷിതരാം ദൈവജനനേ നമ്മൾ രക്ഷയുടെ പാത്രമെടുത്തു ദിവ്യരക്ഷകനേശുവിനേ രക്ഷണവും പാടി സ്തുതിക്കാം ഓ രക്ഷിതരാം ദൈവജനനേ ദിവ്യരക്ഷകനേശുവിനേ രക്ഷണവും പാടി സ്തുതിക്കാം.